ഫ്രണ്ട്സ്, കളേഴ്സ് വിത്ത് മേഘയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്താണ്, എല്ലാവരും പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനും ഇവിടെ ഇന്ന് പൂവിടുന്നുണ്ട്. ഞാനിവിടെ ബാംഗ്ലൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നിട്ടുള്ള കുറേ കാര്യങ്ങളെ എനിക്കിവിടെ ചെയ്യാൻ പറ്റാറുള്ളൂ. പക്ഷേ എന്നും 10 ദിവസം പൂവിടാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് പൂക്കൾ വെച്ചിട്ട്, എൻ്റെ കയ്യിലുള്ള കുറച്ച് പൂക്കൾ, എൻ്റെ എന്താ പറയുക, സ്ഥലപരിധിക്കുള്ളിൽ ഞാൻ ഉണ്ടാക്കിയ ചെറിയൊരു പൂന്തോട്ടമുണ്ട്, അതിലെ പൂക്കൾ, പിന്നെ ചുറ്റുവട്ടത്തു നിന്നും കുറച്ച് പൂ കിട്ടാറുണ്ട്. അതൊക്കെ വെച്ചിട്ട് പിന്നെ കുറച്ച് പൂ വാങ്ങാറുണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ട് ഞാൻ എന്നും 10 ദിവസവും പൂവിടാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പൂക്കളം ഞാൻ ഇടാൻ പോവുകയാണ്, അത്തം ദിനം പൂക്കളം. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ചാണകമൊന്നും ഇടാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ വെള്ളം തെളിച്ചിട്ട് അതിലാണ് ഞാൻ പൂ എപ്പോഴും ഇടാറ് കേട്ടോ. ദിവസങ്ങളിൽ പുതിയ ഡിസൈനുമായിട്ട് വരാം. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. ഫീൽ ദ സ്മെൽ ഓഫ് കളേഴ്സ്. ബൈ.